ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ ടേസ്റ്റിയായ ഒരു ഈവനിങ് സ്നാക്സ് തയ്യാറാക്കാം. ഇതിനായിട്ട് പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് 2 നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞ് നന്നായി ഒന്ന് വഴറ്റിയെടുത്ത് മാറ്റി വെക്കാം. അതേ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങയിട്ട് ഒന്ന് വെള്ളം വലിഞ്ഞതും കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് വഴറ്റിയെടുത്ത് മാറ്റി വെക്കാം. അടുത്തതായി പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് 1/4 കപ്പ് സേമിയ ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്ത് അതിലേക്ക് 1 കപ്പ് പാലൊഴിച്ച് അധികം കുഴയാതെ വറ്റിച്ച് മാറ്റി വെക്കാം. ഇനി മിക്സി ജാറിലേക്ക് 3 മുട്ട, 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, 1/4 കപ്പ് പഞ്ചസാര, 1/4 കപ്പ് പാല് ഇതെല്ലാം ചേർത്ത് ഒന്ന് അടിച്ചെടുത്ത ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വഴറ്റി വെച്ച കൂട്ടുകളെല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം ബട്ടർ പേപ്പർ വെച്ച് ഗ്രീസ് ചെയ്ത കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് ലോ ഫ്ലെയിമിൽ 25 മിനിറ്റ് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞാൽ തുറന്ന് റോസ്റ്റ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതുപോലെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. 25 മിനിറ്റിന് ശേഷം എടുത്ത് നന്നായി ആറിയ ശേഷം ചുറ്റും ഒന്ന് വിടിയിച്ചു കൊടുത്ത് ബട്ടർ പേപ്പറുകളെല്ലാം മാറ്റി കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഈവനിങ് സ്നാക്സ് തയ്യാർ.